ഇന്ന് പപ്പായ കൊണ്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങാപ്പാലിലാണ് ഈ കറി നമ്മൾ ഉണ്ടാക്കുന്നത്. മപ്പാസ് എന്ന് വേണമെങ്കിലും ഇതിനെ വിളിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഇടത്തരം പപ്പായ അധികം മൂക്കാത്തത് എടുത്തിട്ടുണ്ട്. പപ്പായ തൊലി കളഞ്ഞ് അതിനകത്തെ കുരുവൊക്കെ മാറ്റി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞിവിടെ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് സവാളയാണ്. ഒരു വലിയ സവാള അരിഞ്ഞത് ഇവിടെ വച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 4 അല്ലി വെളുത്തുള്ളി, ഇത്രയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് തേങ്ങാപ്പാലാണ്. ഇത് 2ാം പാലാണ്, ഇത് 1ാം പാൽ. ഇത്രയും ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പായക്കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിലേക്ക് ആവശ്യമുള്ള മസാല കൂട്ടൊക്കെ വഴിയെ പറഞ്ഞു തരാം. കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാൻ സ്റ്റൗവിലേക്ക് വച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ഞാൻ മുമ്പ് കടച്ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ തേങ്ങ ഒരു ചെറിയ ബ്രൗൺ നിറം ആകണം. തേങ്ങാക്കൊത്ത് ചെറുതായി കളർ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള വഴന്നു വരാൻ ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കാം. പപ്പായ മുമ്പ് ഞാൻ തേങ്ങ വറുത്തരച്ച് കറി വെച്ചതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് കയറി കാണണം കേട്ടോ. ഉള്ളി നന്നായിട്ടൊന്ന് വഴന്നു വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. സവാള ഒരു പകുതി വഴന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി ഇതും നമുക്കൊന്ന് അടച്ചു വെക്കാം. ഫ്ലെയിം മീഡിയത്തിലിട്ട് വേണം അടച്ചു വെക്കാൻ. പപ്പായയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തതിന് ശേഷം 1/2 ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം, ഗരം മസാലപ്പൊടി. ബാക്കി പിന്നീട് നമുക്ക് ചേർക്കാം. ലാസ്റ്റ് സ്റ്റൗവിൽ നിന്ന് വാങ്ങുന്നതിന് മുൻപ് നമുക്ക് ബാക്കി ഗരം മസാല കൂടി ചേർക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന 2ാം പാല് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുക്കാം, ബാക്കി പിന്നീട് ഒഴിക്കാം. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. ഇനി അടച്ചു വെക്കാം. നമുക്ക് ഈ മൂടി ഒന്ന് മാറ്റി നോക്കിയിട്ട് ബാക്കി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചാറെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്കിത് കൂടി ഒഴിച്ചു കൊടുക്കാം. 2ാം പാലാണ് ഈ ഒഴിക്കുന്നത്. നമുക്ക് ഇതൊന്നുകൂടി അടച്ചു വെക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന 1ാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചൂടാകുകയേ ചെയ്യാവൂ, തിളയ്ക്കാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കറി മസാല കൂടി ചേർക്കാനുണ്ട്. 1/2 ടീസ്പൂൺ കറി മസാല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ നമ്മുടെ പപ്പായക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നത് വരെ താങ്ക് യു.